സ്നേഹമാണ് ഇന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്ന് കുമാരനാശാനും ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയിരാം പ്രേമമതെന്നല്ലോ എന്ന് ഉള്ളൂരും വള്ളത്തോൾ ഉൾപ്പെടെയുള്ള മറ്റു മഹാകവികളും എല്ലാം സ്നേഹത്തെ സ്തുതിച്ചു പാടിയതിൻ്റെ ഫലമായിട്ട് മനുഷ്യർ പരസ്പരം സ്നേഹിക്കാൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. ഇന്ന് വീണ്ടും കക്ഷി രാഷ്ട്രീയ തീവ്രവാദവും തലയെണ്ണി വോട്ടവകാശവും വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഓരോ പാർട്ടിയും നിന്റെ മതമേത്, നിന്റെ ജാതി ഏത്, നിന്റെ വരവ് എവിടെ നിന്ന്, നീ എങ്ങോട്ട് പോകുന്നു, ഇങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങളാക്കി സ്നേഹനിശൂന്യതയിലേക്ക് തലമുറകളെ ചവിട്ടിത്താഴ്ത്തുന്നത് കാണുമ്പോൾ എനിക്ക് വേദനയുണ്ട്. ചെറിയൊരു പ്രത്യാഘാതമായിരിക്കില്ല അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത്. എല്ലാവരും അവരവരുടെ ഇടങ്ങളിൽ ജീവിക്കാനുള്ള പ്രാപ്തി നേടിയത് കണ്ണീരും ചോരയും ഒരുപാട് വിയർപ്പും ഈ മണ്ണിൽ വീണതുകൊണ്ടാണ്. നേടിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇനി എങ്ങനെയെങ്കിലും ആകട്ടെ, നമ്മൾ നേടിയല്ലോ എന്ന രീതിയിലുള്ള ഏറ്റവും ശുഷ്ക വീക്ഷണം വെച്ച് പുലർത്തുന്ന നേതാക്കൾ ആരായാലും ശരി, അവർക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനമായിരിക്കും എൻ്റെ വാക്കും എൻ്റെ വരികളും എൻ്റെ ശബ്ദവും എൻ്റെ ഓരോ ചുവടുവയ്പും. കവിതയുടെ പേര് സ്നേഹത്തിന് തെളിവുകളില്ല. എല്ലാത്തിനും തെളിവ് നൽകാൻ നമുക്ക് സാധ്യമല്ല. തെളിവിൽ ശേഷിക്കാത്ത ഒരുപാട് വാസ്തവങ്ങളുണ്ട്. സ്നേഹത്തിന് തെളിവുകളില്ല, സാക്ഷികളില്ല, പറയാനൊരു കാലാവധിയില്ല. സ്നേഹത്തിൻ കൊട്ടാരത്തിന് മതിലുകളില്ല, ആഴങ്ങളിൽ അപകടമുള്ള കിടങ്ങുകളില്ല. പാടങ്ങളിലൊന്നും സ്നേഹം വിളയുന്നില്ല, കാണുന്ന മരങ്ങളിലൊന്നും പടരുന്നില്ല. പൊരുതും തിരമാലയിൽ അതിനെ കാണുന്നില്ല, തേടുന്നവരാരും അതിൻ പൊരുൾ അറിയുന്നില്ല. സ്വർണത്തിന് നമ്മൾ മുന്തിയ വില കൽപ്പിച്ചു, വില കൂടിയ വീടിനായി അതിയായി മോഹിച്ചു. കൊമ്പത്തെ കിളികൾ പാടുന്നതു കേട്ടില്ല, മുമ്പത്തെ പോരാട്ടങ്ങളെ ഓർമ്മിച്ചില്ല. സ്നേഹത്തിന് പരിധികളില്ല, പല നിറമില്ല, പറയാനൊരു രൂപം അതിനില്ല. സ്നേഹത്തിൻ സാമ്രാജ്യത്തിൽ തടവറയില്ല, തലമുറകൾ തുടരും കുറ്റവിചാരണയില്ല. പുതിയൊരു ലോകത്തിൽ പുതിയൊരു സ്നേഹം വേണം, അതു നമ്മുടെ നേരുകൾ തൊട്ടു വിടർത്തുക വേണം. സ്വർഗീയ തലങ്ങളിലേക്കത് നമ്മെ നയിപ്പൂ, വർഗീയതയില്ല, മറ്റു വിഭിന്നതയില്ല. സ്നേഹത്തിനുപാധികളില്ല, പദവികളില്ല, പറയാനൊരു കുറവും അതിനില്ല. തലമുറകൾ ദാഹിക്കുന്നത് സ്നേഹം മാത്രം, സ്നേഹത്തിന് പഴമകളില്ല, പുതുമകൾ മാത്രം. ലോകത്തിന് പ്രാണസ്നേഹം പകരുക വേണം, കാലത്തിന് ചേരും ദൈവം സ്നേഹം മാത്രം. ഇത്രയ്ക്ക് വിശുദ്ധിയെഴുന്നത് വേറൊന്നില്ല, സകലർക്കും നന്മ ലഭിക്കാൻ മറുവഴിയില്ല. സ്നേഹത്തിന് പരിമിതിയില്ല, പല നിറമില്ല, പറയാനൊരു പ്രായം അതിനില്ല. സ്നേഹത്തിൻ സന്ദേശങ്ങൾക്ക് അവധികളില്ല, മന്ത്രൌഷധമായിട്ടുള്ളത് സ്നേഹം മാത്രം. സ്നേഹത്തിൻ സന്ദേശങ്ങൾക്ക് അവധികളില്ല, മന്ത്രൌഷധമായിട്ടുള്ളത് സ്നേഹം മാത്രം. സ്നേഹം മാത്രം, സ്നേഹം മാത്രം, സ്നേഹം മാത്രം. കേട്ടാൽ രണ്ടക്ഷരമേ ഉള്ളൂ, നിസ്സാരമാണെന്ന് തോന്നും. 21 നൂറ്റാണ്ട് മുമ്പ് പ്രത്യേകിച്ചും പറഞ്ഞു, നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇന്നും നമുക്കത് സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും അയൽ വീട്ടിൽ ആരെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാലം കടന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണ് പുതിയ കാലത്ത് പുതിയ സ്നേഹത്തെ നമ്മൾ വളർത്തിയെടുക്കുക? എൻ്റെ പ്രിയങ്കരായിട്ടുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ സ്നേഹത്തിൻ്റെ മുളകൾ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതൊരു വലിയ ശക്തിയാണ്. സ്നേഹത്തിന് തെളിവുകളില്ല, സാക്ഷികളില്ല, പറയാനൊരു കാലാവധിയില്ല.